സോറി അയൻ മേന് ബ്രേക്ക് കിട്ടില്ല. പൂരവിളി കാലോട് ചവിട്ടി നിരക്കി. ആ ബിൽഡിംഗ് പൊട്ടി, ഈ ബിൽഡിംഗ് പൊട്ടിക്കണ്ട. അതാ എണ്ണ പോയ വഴിയുണ്ട്. അയ്യോ അണ്ണ. So hello YouTube and what's up gamers, ellarkum welcome back to another video of nammada Teardown Minecraft. Appa kazhinja episode le nammal Iron Man okke edana Iron Man eppadiyum vittilla evada thanne undu nal thuthu adhe Iron Man ivada undu and Iron Man abilities okke nammal kazhinja idu kaanichirunnu. Ipravashyam nammal Iron Man innayitte irikkum koodathil kalikka. മിഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ നമ്മൾ അയൺ മാൻ യൂസ് ചെയ്യും. വേറെ കാര്യം. അപ്പോൾ ഇതിലെ ഇതിനകത്ത് നമ്മൾ മൾട്ടിപ്ലയർ മോഡിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ആ മോഡും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. പക്ഷേ ഈ ക്യാമ്പയിന്, ഈ ഒരു മിഷനായിട്ട് കളിക്കുന്നത് നമുക്ക് സിംഗിൾ പ്ലെയറായിട്ട് മേ ബി കളിക്കാൻ പറ്റുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് ഞങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യണം. അതുകൊണ്ട് വീണ്ടും നമ്മൾ മായാവി അണ്ണനെ ഡിസ്കോർഡിൽ നിർത്തിയിരിക്കുകയാണ്. മായാവി ഡിസ്കോർഡിലുണ്ട്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഇവിടെ തകർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു രഹസ്യം എങ്ങനെ ഉണ്ട് എന്നുള്ളത് അയൺമാൻ കാരനാണ് അറിഞ്ഞത്. ഇവിടെ ഒരു ട്രെയിൻ കിടക്കായിരുന്നു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ എന്തായിരുന്നു നമ്മൾ ചെയ്തത്? നമ്മളൊരു വില്ലയിൽ പോയിട്ട് കാറുകൾ വെള്ളത്തിലിട്ടിട്ടൊരു മധുരപ്രതികാരം വേറൊരാൾക്ക് വേണ്ടി ചെയ്തത്. നമ്മൾ ഓരോരുത്തർ യൂസ് ചെയ്യണം ഗൈസ്. ഗുണ്ടകളാണ് ഗൈസ് നമ്മൾ, ഗുണ്ടകൾ. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും മനസ്സൊന്ന് ലൈക്ക് ചെയ്യാം. വിത്തൗട്ട് വേസ്റ്റിംഗ് ടൈം ലെറ്റ്സ് സ്റ്റാർട്ട് അവർ ലോക്കൽ സർവീസ്. അണ്ണ, നമ്മള രഹസ്യ താവളത്തിൽ നിന്ന് ആയുധപ്പെട്ടെടുത്തിട്ട് ഞാൻ അത് ഉണ്ടാക്കി വെച്ചിരുന്നത് നല്ലൊരു ഐഡിയ ആണ്. കാരണം നമ്മൾ അടിക്കാൻ ആള് വരുന്നു, നമ്മൾ അതിന്റെ അകത്ത് കളി വിളിച്ചിരിക്കുന്നു. ഇപ്രാവശ്യം എനിക്ക് അബദ്ധം പറ്റില്ല അണ്ണ, അത് അത്ര ഉള്ളൂ. പക്ഷെ വിളിച്ചിരുന്ന ഇപ്പൊ അവിടെ നിന്ന് കാണുന്ന ഒരു ഗേറ്റ് വെക്കണം. ഇപ്രാവശ്യം എനിക്ക് അബദ്ധം പറ്റില്ല. എല്ലാരാശ്യം നമ്മൾ ഈ ഡോർ തുറക്കും. പക്ഷെ ഇത് പിന്നെ തുറന്നാ മതി. ജനതാ ഗാരേജിന്റെ വാതിൽ തുറന്നെടുക്കണ പോലെ പാവങ്ങൾക്ക് വേണ്ടി പാവപ്പെട്ട നമ്മുടെ സൂപ്പർ മാർക്കറ്റ് സൂപ്പർ മാൾ ജീവനക്കാര് മുതലാളിമാര് മുതലാളിമാര് സ്വന്തം മോളിൽ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കൊടുക്കാത്ത പന്നകളുടെ അടുത്തിന് പിടിക്കാനുള്ള മുതലാളിമാര് എന്തൊരു കാര്യമായിട്ട് പറയണ്ടല്ലോ. കൊള്ളാം ജയിച്ചു, കൊള്ളാം. കാറ്റലിൻ ചാൻസ് ഇൻസ്റ്റാഗ്രാം എടുത്തോ ആണോ നമ്മള് വിഷയം നമുക്ക് അണാ. കഴിഞ്ഞല്ലേ ഒരു നമ്മളെ റൂട്ട് മാപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്നറിയില്ല. ഇത് പണിയാണോ? അപ്പോൾ ഡിഗ്ഗിംഗ് ത്രൂ ദ ലോഗിൻ ഡിവൈസസ് ആൻഡ് മാനേജ് ടു ഫൈൻഡ് എ കണക്ഷൻ ടു ദ വെസ്റ്റ് പോയിന്റ് മറീന. ഐ ഹാവ് ബീൻ ഏബിൾ ടു എന്താ സംഭവം മറീന മറീന അല്ല അത് സ്ഥലത്തിന്റെ പേരാണ് മറീന. ഒരു ചങ്ങായി സിമ്പിളായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകണില്ലെങ്കിൽ ഒരു ചങ്ങായി ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തോട്ട് കുറച്ച് സാധനങ്ങൾ മാറ്റുന്നു. അപ്പൊ ആ ബോട്ടിന്റെ ജി പി എസ് ഡിവൈസ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഇങ്ങോട്ടാണ് ആ ഷിപ്പിന്റെ ലോഗും കാര്യങ്ങളൊക്കെ പിന്നെ അവിടെ നമുക്ക് അറിയാനായിട്ട് പറ്റും. അറിയാലോ ജി പി എസ് ഡിവൈസസ്, സ്റ്റീൽ ദ ജി പി എസ് ഡിവൈസസ് അതാണ് കണ്ട. ജി പി എസ് എടുക്കുമ്പോഴേ നമ്മൾ ഈ ലൊക്കേഷൻ കൊടുക്കണ്ട. അത് അതൊരു പ്രശ്നം. ഒരു കാര്യം, വേറെ ഫോൺ എടുക്ക്, വേറെ ഫോൺ എടുക്ക്, വേറെ ഡിവൈസ് എടുക്ക്. ഇങ്ങനെ കണ്ടുപിടിക്കും. എന്നിട്ട് നമുക്കുണ്ടല്ലോ, എന്നിട്ട് അണ്ണപ്പൊരു ഫോൺ എടുത്തില്ലേ, ആ ഫോണില് അണ്ണൻ ജി പി എസ് ഓൺ ആക്കിയിട്ട് ലൊക്കേഷൻ കൊടുക്കുക. ഇവിടെ തന്നെ ലൊക്കേഷനിൽ ഇപ്പൊ ഇനി കിട്ടുക. എന്നിട്ട് ആ ഫോൺ ഇവിടെ തന്നെ ഇട്ടിട്ട് പോവാത്തേ നമ്മളോട് കളി. ഓക്കെ അണ്ണ, നമ്മുടെ മിഷൻ എന്ന് പറയുന്നത് മൂന്ന് സ്ഥലത്തുണ്ട്. നമ്മുടെ ലോഗ് ഫയൽസ് എടുക്കണം, ബോട്ട് ട്രെയിലർ. ആദ്യം നമ്മള് മറ്റേ സാധനം നോക്കണം അണ്ണ. അത്യാവശ്യം നോക്കിയാണ്. എന്താ എന്താ അണ്ണ ഡെസ്കിന്റെ അടിയിൽ നോക്കിയാണ്. മറ്റേ റൂട്ട് മാപ്പ് കാണിക്കോ. മാപ്പല്ല ഇത്, ഗേറ്റിന്റെ കമ്പനി. ഓ ഈ ഗേറ്റ് ആണ് ഓർമ്മ ഉണ്ടാ. അയ്യോ അത് നേരെ തുറക്കൂല. വണ്ടി എടുത്ത് മാറ്റിയല്ലേ നമ്മള്. വണ്ടി വരപ്പോ തുറക്കുക. അയൺമാനാടാ തുറക്കടാ. ഈ ബാറ്ററി വന്ന് താനോസിനെ ഇൻസൾട്ട് ചെയ്ത് അയൺമാൻ ഇൻസൾട്ട് ചെയ്ത് അയൺമാൻ ചമ്മി അയൺമാൻ ഡൗ ചമ്മാൻ അയൺമാനെ ഞാൻ അനുവദിച്ചിട്ട് വേണ്ടേ. ഫണ്ടിങ്ങനെ ഒരു താനോസിനെ എനിക്ക് അറിയാം. അയ്യോ താനോസിന് മുഴുവൻ ഇൻസൾട്ട് അവിടുന്ന് കിട്ടിയില്ല. ഇതെന്താ ഊഞ്ഞാല അമ്പോ അണ ഇത് ഇവർക്ക് നമ്മളെ മനസ്സിലായിട്ടില്ല. കഴിഞ്ഞാണ് ഇത്രയും വണ്ടി കൊണ്ട് ഇങ്ങനെ തൂക്കിയിട്ടിട്ട് നമ്മൾ ഒരു പുഷ്പം പോലെ അതെടുത്ത് വെള്ളത്തിയിട്ട് പിന്നല്ല. അല്ല നമ്മൾ ഇത് നോക്കി വെക്കുക, നമുക്ക് അബദ്ധം പറ്റാൻ പാടില്ല. ഇതൊന്നിവിടെ അങ്ങനെ ഇരിക്കട്ടെ. ഇവിടെ ഒരു ബോട്ട്, ആറ്റത്തൊരു ബോട്ട്.
നമുക്കിവിടെ എന്ത് സംഭവിക്കുന്നു, എന്ത് പറ്റും നമുക്ക്. നിങ്ങൾക്കുള്ള ഒരു മിനിറ്റ് ഇപ്പൊ തരുമെന്നവര്. അയ്യോ, എന്നാ അതിൽ ഓടിയെത്തണമെങ്കിൽ നമ്മൾ ആദ്യം മണിക്കുട്ടി ഓടണേ കാട്ടി സ്പീഡില് ഓടും നമ്മള്. നമ്മൾ ഓടും കെട്ടിട്ടേക്കണം. ഇതാവുമ്പോ ആരും അറിയത്തില്ല. അതൊക്കെ ഇറങ്ങണം, അല്ലെങ്കിൽ പൊട്ട് നശിക്കും. അയ്യോ, അതിന്റെ അയൺമാന്റെ സാധനം വെയിറ്റ് ചെയ്യാറേ നിലത്ത് വെള്ളത്തില പോവും. വീടിന്റെ വണ്ട വന്നിരുന്ന ഓർമ്മയുണ്ട. എനിക്ക് ഏതാണ്ട് കാര്യങ്ങൾ എനിക്ക് പിടികിട്ടുന്നു. അണ്ണാന്റെ മറ്റേറ്റിട്ടില്ലേ ഇരുട്ടായി അല്ല അയ്യോ. ഇത് നമ്മള് ബുദ്ധിപരമായിട്ട് ചിന്തിക്കണത്. നീ നമ്മുടെ വലിയ തൊട്ട് നോക്കടാ. അല്ല അണ്ണാ, ഞാൻ അണ്ണാ ലെഫ്റ്റില് ഒരെണ്ണം കൂടി ഉണ്ട്. നീ അണ്ണാ മറ്റേ വലിച്ചു, അവൻ വലിച്ചു. അണ്ണാ ലെഫ്റ്റ് നോക്കിയേ അണ്ണാ. അത് വേണ്ട അണ്ണാ, അത് പൊട്ടിച്ചോളാണ്. അത് ഭയങ്കര പ്രശ്നം. അത് ചമ്മു അണ്ണാ സ്ട്രോങ്ങ. അണ്ണാ മനസ്സിലായില്ലേ? എനിക്ക് മനസ്സിലായി. ഇതെന്ന് തീരാൻ? അവര് വരും, അവര് വന്ന് പോവും, നമ്മളെ പിടിക്കും. തോക്ക് തോൽക്കില്ല, ജയിക്കണം. അതൊക്കെ അണ്ണൻ ആരെങ്കിലും പെട്ടെന്ന് കൊല്ലാൻ വന്നാല പ്രതികരിക്കേണ്ട ഒരു സാധനം വേണോ? ഇല്ലെങ്കിൽ അണ്ണൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? അയ്യോ, എന്നെ കൊല്ലാൻ? അണ്ണനെ കൊല്ലാനല്ല, അണ്ണനെ ആരെങ്കിലും കൊല്ലാൻ വന്ന. അത് പറ്റില്ല, മറ്റേമാരാണ് ഹെലികോപ്റ്ററുകാരെ. നമ്മള് പണ്ട് നമ്മള് വിളിച്ച മാളുകാർക്ക് എന്തൊരു വിഷയം ഉണ്ടെന്നാ പാപം. പക്ഷെ നമ്മളെ പിന്നെ പോലീസ് ചതച്ചിട്ടില്ലാട്ടാ. അന്നാ മോള് ഇപ്പൊ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണെങ്കിൽ ഞങ്ങളെല്ലാം പൊളിക്കാല്ലേ. ബോട്ടെന്നെയാണ് പൊളിക്കാന്ന് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു പാലൊന്ന് സാധനം വെള്ളം കേറിട്ട് ഇനി ബോട്ട് ഇല്ല. കറക്റ്റ് അണ എങ്ങനെയുണ്ട് റോഡ ബ്ലോക്ക് ചെയ്ത്? ഇനി അവന്മാരെ എങ്ങനെ പൊളിക്കാൻ വരും? അണ്ണ അവന്മാരല്ല, ഞാൻ അവന്മാരെ അപ്പാപ്പം വന്നാ പോലും നമ്മളെ തൊടൂല. നടക്കൂലടാ അണ്ണ. അപ്പൊ ഒരു പോയിന്റ് ഇവിടെ ഒരു പോയിന്റ് ഇത് അല്ല യൂറോപ്പ്. ഞാൻ ഇതല്ലേ അപ്പൊ ഇത്. അണ്ണ അണ്ണ അപ്പൊ രണ്ട് നമ്മളാ. ഏ അണ്ണ, അപ്പൊ ഓയ്യോ ഒരെണ്ണം അങ്ങേ അങ്ങേറ്റ അതിനും കൂടെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കണം. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ എടുക്കാം. ില്ലായിരുന്നെങ്കിലോ അയൺമാൻ ഉണ്ട്. അയൺമാൻ അടിച്ച് അയൺമാൻ നമ്മളെന്ന് വാർത്തല്ല. അടിച്ച് അയൺമാൻ ഉണ്ടെങ്കില് ഒന്ന് വീട്ടില് വരുന്ന അയൺമാന്റെ അത് കണ്ട് താനോസ് മറ്റേ കയ്യും കെട്ടിയൊക്കെ ഇരിക്കണ എന്റെ പൂന്റെ വിഷയം. കണ്ടെന്നിട്ട് പൂര ഇൻസൾട്ട് ആയിരുന്നു. അതെ, അത് നമ്മള് തുടച്ച് എനിക്ക് അവിടെ കൊണ്ടുവെക്കുന്നു. ആ പിന്നെ അവിടെ കൊണ്ടുവന്ന് വെക്കാൻ ചെലപ്പോ ഒരു ഡിലേ ഉണ്ടാവും. ഒരു വർഷോ രണ്ടു വർഷോ മൂന്ന് വർഷോ പിന്നെ ചെലപ്പോ വെച്ചില്ലെന്ന് വരും. അതെ, ചെലപ്പോ വെച്ചില്ല എന്ന് വരും. അത് നമ്മുടെ തിരക്ക് ബിസിനസ് തിരക്കുകൾ കാരണം മാത്രമാണ്, അല്ലാണ്ട് നമ്മള് കള്ളനായിട്ടല്ല. വിളിക്കും അത് നമ്മള് മൈൻഡ് ചെയ്യാൻ പാടില്ല. കാര്യങ്ങൾക്കൊരു വ്യക്തത വേണമല്ലോ. ഏതൊരു സിനിമയിലും ഓടിക്കാൻ പോലുണ്ട്. ഇത് അത് തന്നെ പത്രത്തിൽ വരും പ്രശ്നവ. അണ്ണാ അണ്ണാ ഓക്കെ പ്രശ്നവ. അണ്ണന് മനസ്സിലായില്ലേ? പ്രശ്നവ, ഇത് ഇവിടുന്ന് എടുത്താ ഈ സാധനം പൊട്ടും. ഇതാണ് ജി പി എസ് ഡിവൈസ്. അപ്പൊ മൂന്നെണ്ണം അവിടെ അത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു അടയാളത്തിന് പറക്ക എളുപ്പുണ്ട്. എങ്ങനെ ഇരിക്കണ? ഇനി ഒരു കാര്യം നമ്മളിത് കാര്യമായിട്ട് ചെയ്യണം.
അയൺമാന്റെ ചോര പിടിഞ്ഞു. അയൺമാന് പിന്നെ നമുക്ക് അത് മാറ്റി വെക്കാലോ. ഇതിന് ഈ സാധനം ഇവിടുന്ന് എടുക്കുന്നു ഓടുന്നു. ഓക്കെ, ഞാൻ ഒരു പ്ലാനാണ് അണ്ണനോട് പറയുന്നത്. അത്ര ഇപ്രാവശ്യം സെക്കൻഡ് ഇവിടെ ഉണ്ട്, അപ്പൊ നമുക്ക് മൂന്നെണ്ണം പറഞ്ഞിട്ടുള്ളത്. ഒന്ന് രണ്ട്, ആ പക്ഷെ ഇത് മൂന്നാമത്തെ അങ്ങേയപ്പുറം. നമ്മൾ അവിടെ നിന്ന് ഓടി ഇഞ്ഞു വരണം, അവിടെ നിന്ന് ഓടി ഇഞ്ഞെത്തി ഇവിടെ നിന്ന് അവിടെ എത്തി. ചെറുതായിട്ട് സോറി അച്ഛാ, അയൺമാൻ ബ്രേക്ക് കിട്ടില്ല. അയൺമാൻ പൂരവിളി കാലോട് ചവിട്ടി നിരക്കി. ആ ബിൽഡിംഗ് പൊട്ടി, ഈ ബിൽഡിംഗ് പൊട്ടി, കണ്ട അതാ അയൺമാൻ പോയ വഴിയുണ്ട്. അയ്യോ അണ്ണ, കള്ളമാർക്ക് കേറല സുഖായിട്ട് വഴി വരെ പോയി. അയ്യോ ഇറങ്ങി അണ്ണ പിടിച്ചിട്ട് ചവിട്ടി കിട്ടില്ല. ഇതൊക്കെ പോയി അപ്പുറത്തെ ഒരു വീടിന്റെ ഒരു പകുതി എടുത്തായിരുന്നു നമ്മള്. ആ അതെ അതെ, ആ വീടിന്റെ ആ വണ്ടി ഇട്ടിട്ട് വിഷയം കേട്ടാ. അണത് അടുത്തത് ഇത് കിട്ടി കിട്ടി. ഇതാ അതിന്റെ അടുത്ത് കൊണ്ടിട്ട് മതി. അതിനൊന്നും പറ്റിട്ടില്ല. ബോട്ട് ഇറങ്ങി താഴോട്ട്. ഇല്ല അയ്യോ, പണി പാളും നേരം അണ ഇനി ഒരൊറ്റ കാര്യം മാത്രം നമുക്ക് അപ്പറേ വെച്ച് പിടിക്കാല്ലോ. അട ഇത് നീക്കി വെള്ളത്തിൽ ഇടാൻ പറ്റുമോ നോക്കിയേ. ഇനി എന്തായിരിക്കും അണ്ണ ഇതുകൊണ്ട് അടിച്ച ഈ ഈ വട്ടം ഞെക്കി എന്തെങ്കിലും ഉണ്ടാവോ? ഞങ്ങളുടെ സ്റ്റാൻഡേർഡ് ഡീപ്പ് ഓർമ്മ ഒന്നും എനിക്ക് അതിലിങ്ങനെ ഉണ്ട്. അണ പജി ചാട് അണ പജി അണ്ണ അണ പിന്നെ അതിൽ എന്തിരിക്കണ അപമാനിക്കലെന്ന ഭയങ്കര പ്രശ്നമാവും. ഇതുവരെ എത്തിയിട്ട് ഈ സാധനം ഇങ്ങോട്ട് വരുന്നില്ല ഏട്ടാ. കളിക്കല്ലട്ടാ ഇങ്ങോട്ട് വേടാ. അണ ബോട്ടാണ്, ഭയങ്കര പ്രശ്നമാണ്. അണ ഈ സാധനം വേണ്ട പൊട്ടിക്കണ്ട, ബോട്ടോടെ പൊട്ടും. അതും ഷോർട്ട് ഗണ്ണും ചെലപ്പോ അടിച്ച പോവും. അണ ഷോർട്ട് ഗണ്ണല്ലേ, ഷോർട്ട് ഗണ്ണിട്ട് ഒരു തട്ട് ഒരു തള്ളു ഏവ്. അണ പാലി ഓക്കെ. അട നമുക്ക് ആ ബോക്സ് മാത്രം ഇങ്ങനെ വെടിവെച്ചിട്ട് എടുത്തോണ്ട് പോയാലാ. എന്തോ അണ്ണ എനിക്ക് വലിച്ചു വെള്ളത്തിലിട്ടോട്ട് വരുന്ന വെറുതല്ലാ. ഇവിടെ തടസ്സം, ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട് കണ്ട. ഫിസിക്സ് ബേസ് നോക്കുമ്പോ വാർപ്പ് ഒരു ഇഞ്ച് കൂടുതലാ അവിടെ, മനസ്സിലായ? അല്ലാണ്ട് അയൺമാനെ കൊണ്ട് പറ്റാത്തോണ്ടല്ല. അയൺമാൻ ഇപ്പളാ വന്നത്, നിങ്ങൾ കണ്ടോ അയൺമാൻ? അയൺമാൻ്റെ ഓക്കെ ണോ വന്നത്? ബുദ്ധി കൂടിയിട്ട് അതെ താഴെ ആണ്. ഇത് ചങ്ങാടോ വരുന്നണ്ണ, അത് പറ്റിച്ചതാ നമ്മളെ, നമ്മളെ ചതിച്ച് കണ്ണും മുട്ടി തരുന്നോട്ട ഞാൻ. അണ പോ അണ്ണാ, നമുക്കുള്ള 30 സെക്കൻഡ് മണിക്കൂട്ടി തന്നണ്ണ. അണ പൊട്ടിക്കണോറല്ലായിരുന്നു വണ്ടിയിട്ട് അണ്ണ നമുക്ക് 10 സെക്കൻഡ് ചായ കുടിച്ചിട്ട് പോകണം. എല്ലാരും ചെറു പിടിക്കണല്ലോ, മണിക്കുട്ടി ഓടി തീരട്ട്. ഇന്നലെ നിങ്ങക്ക് പിടിക്കണം, പിടിക്കണ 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 പിടിക്കണ. രക്ഷപ്പെട്ടിട്ടുണ്ട്, എനിക്ക് പറയാം.
ഒന്നെന്ന് പറയുമ്പോ തന്നെ ചെലപ്പോ നമ്മളെ പണിയെ തീരും നമ്മടെ. നിങ്ങൾ ഈ കാണുന്നതായിരിക്കും അയൺമാൻ, ആരും കാണാതെ ചന്ദ്രനല്ല മോളില് ഓട്ടുണ്ടാക്കിയ സൗകര്യം അവിടെ കേറാനാ. ഇവിടെ ചവിട്ടി കിട്ടില്ല, വെള്ളത്തിൽ പോയ കല പൊളിച്ച് വെള്ളത്തിൽ പോയി. എന്നിട്ട് ഇപ്പുറത്തുനിന്നാ വന്നേ, മറ്റേ അപ്പുറം മുങ്ങിയിട്ട് ഇപ്പുറത്തുനിന്ന് മുങ്ങിതാണ്ട് ഇവിടെ ഓട്ടുണ്ടാ. അതായത് ഗൈസ്, ഞാൻ ഉദ്ദേശിച്ചത് അയൺമാൻ തനി നടനായിട്ട്, അതായത് എങ്ങനെയാണ് ഒറിജിനൽ അയൺമാൻ കംപ്ലൈന്റുകൾ വരാം സാധനത്തിന്, ഷൂട്ടിന് അതെ അയൺമാൻ റീലോഡ് 3.0 തനി നാടൻ നമ്മൾ അയൺമാൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. യു റീച്ച് എ ന്യൂ റാങ്ക്, ഓക്കെ ന്യൂ ടൂൾ അണ്ണാ, പുതിയ എന്തരാ വന്നു കേട്ടോ. പ്ലാങ്ക് ടൂൾ ഒക്കെ കാൻ ബി യൂസ് ടു ബിൽഡ് പ്രിമിറ്റീവ് റാംസ്. അപ്പോൾ നമ്മൾ ഇത് കിടിലായിട്ട് കെട്ടാൻ പറ്റുമോ ഭാവിയിൽ? യു ക്യാൻ ഓൾസോ അറ്റാച്ച് ഒബ്ജക്ട്സ് വിത്ത് പ്ലാങ്ക് ഓർ ലിഫ്റ്റ് ഓർ ഡ്രാഗ് ഹെവി ഐറ്റംസ്. ഓക്കെ, പ്ലാങ്കിനെ അണ്ണാ നോക്കിയ ആ ഒരു പ്ലാങ്ക് വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കി പോവാന്ന്. എട്ട് പ്ലാങ്ക് ഉണ്ട് കയ്യില്. അയൺമാൻ ഉള്ളപ്പോഴില്ല അയൺമാൻ മുതു വിളി വിളിക്കുന്നു അണ്ണാ. ഒരു പ്ലാങ്ക് കണ്ട ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അതിങ്ങനെ വെക്കാം, ഒത്തി പിടിച്ച് കേറാൻ. അങ്ങട് കേറാൻ പറ്റുമെന്നുള്ളത് നോക്കട്ടെ. ഇപ്പൊ ഏകദേശം ഇവിടെ വെച്ചിട്ട് നിലത്ത് ഇങ്ങനെ വെച്ചാൽ വെച്ച് നമ്മൾ ഇതിലേക്ക് കേറി കണ്ടടുത്ത് എങ്ങോട്ടാണ്? അതായത് നമ്മള് പെയിന്റ് അടിക്കാതെ പോലെ നമ്മളിങ്ങനെ ഇത് വെക്കുന്നു കണ്ടാ, നിന്ന് കണ്ട അവിടെ. കഴിഞ്ഞ പ്രാവശ്യം അണ്ണൻ പറഞ്ഞത് ഞാൻ കത്തിച്ചത് ലേസർ ഇട്ടത്, ഇപ്രാവശ്യം നടക്കില്ല, ഞാൻ വീട്ടിൽ പോയി ഉറങ്ങാൻ പോണ്. അണ്ണ നമുക്കപ്പോ ബാക്കി മിഷൻ അടുത്തതിൽ കിട്ടിയിരിക്കാണ്. പക്ഷേ അറിയില്ല, തക്കാളിപ്പെട്ടിന്ന് കണ്ടപ്പെട്ട വണ്ടിക്ക് ഇത്ര ഡാമേജ് വരുന്ന വിചാരിച്ച. നമുക്ക് ശരിയാ അണ്ണ വിഷമിക്കില്ല, നമുക്ക് ശരിയാക്കി എടുക്കാം. വീടിന്റെ ഇന്റീരിയർ അണ്ണ അതിന്റെ കാര്യം മനസ്സിലായി, നമ്മള് മിഷൻസ് ചെയ്ത് പോകുമ്പോ നമുക്ക് അല്ല, നമ്മള് കല്യാണം കഴിച്ചില്ല, ഭാര്യ പുറത്താക്കിട്ട് കട്ടലൊക്കെ പുറത്തിട്ട് വേണം കേട്ടോ. ഇവിടെ ആരോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അണ ഇത് പുതിയ ബെഡ് കൊണ്ടിരുത്തതാ, അതിന്റെ കാർഡ്ബോർഡ് എടുത്ത് നമ്മള് താഴെ ബെഡ് കൊണ്ടുവന്നവരെ ഇത് അകത്ത് കയറ്റാൻ പറ്റില്ല. മക്കളെ നിങ്ങൾ എങ്ങനെയും പിടിച്ചിട്ട് എന്ന് പറഞ്ഞിട്ടാ കണ്ടാ കണ്ടാ പറ്റില്ല. കണ്ണാടി ഒക്കെ സുന്ദരല്ലേ. ഓക്കെ, അലാറം പൊട്ടിച്ച് ഓർക്കുന്നുണ്ടോ? ഉണ്ട്. അതിന് ശേഷമാണ് ഞാൻ അവിടെ കണ്ടിട്ടില്ല. ലൈറ്റ് ഒക്കെ ഉണ്ട് റൂം. നമ്മുടെ കാശിനെ വീടല്ല, നമ്മുടെ ഈ ഒരു സർവീസ് സ്ഥാപനം നോക്കാം. അപ്പൊ ഗൈസ്, ഞാൻ മായവേണ്ണന് ഡബിൾ ഓംലേറ്റ് ഫ്രിഡ്ജില്ല, മുട്ട കടയിൽ പോയി മേടിച്ചിട്ടുണ്ടാണെങ്കിൽ അണ്ണാ ഞാൻ ഡബിൾ ഓംലേറ്റ് ഉണ്ടാക്കി തരും. ഫ്രിഡ്ജ് വേണ്ടോ? ഏത് വേണം? മലപ്പുറം കത്തി മുതൽ നാടൻ മെഷീൻ കണ്ണൂരുണ്ട്, ഏത് വേണം? അണ ആരും അറിയരുത്, പക്ഷെ അത് പൊട്ടണം. അപ്പൊ അന്ന് മനസ്സിലായി കാണുമല്ലോ. ലേസർ അതിന്റെ കൂടെ അപ്പുറത്തുള്ള പാടം കൂടെ കത്തിയ കുഴപ്പമുണ്ടോ? ആരും അറിഞ്ഞില്ല, ആരും അറിയില്ല. നമുക്കിത് എത്രയും പെട്ടെന്ന് കേട്ടാം പ്ലാങ്ക് വെച്ചിട്ട്. അപ്പൊ ശരി, ഇത് നമ്മള് എളുപ്പത്തിന് താഴ്ത്തിറങ്ങാനേ ഇട്ടതെന്ന് പറയാം. അത്രേ ഉള്ളൂ നമുക്ക് വിശ്വസിക്കാൻ വേണ്ടിട്ട് നമുക്ക് ഈ ഒരു പ്ലാങ്ക് പോരെ താഴത്തേക്ക്. അത്രേ ഉള്ളൂ. ആരെടുത്ത് ആരെടുത്ത്
നമ്മുടെ വീട്ടിൽ കള്ളക്കേറിയേ, കള്ളക്കേറി വഴിയാണേ റൂട്ട്, കള്ളങ്കേറിയ വഴിയാണ് കണ്ടാ. അണ്ണാ ഇവിടെ വരുന്നു, ഇവിടെ വരുന്നു, വണ്ടി ചാടി കേറി കള്ളം വന്ന്. അയ്യോ നമ്മുടെ വീട്ടിൽ കയറി, അയ്യോ നാട്ടുകാരെ ഓടിയറിഞ്ഞേ കൈ സിംഗിൾ നാട്ടുകാരെ വിളിച്ചു ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം മുഖ്യം. ട്രോ കുണ്ടകളാണ് ഞങ്ങള്, അല്ല സോറി കുണ്ടകളാണ് ഞങ്ങള്. ഓക്കേ ബൈ അണ്ണൊരു ബൈ നമുക്ക് നാട്ടുകാരെ വിളിച്ചു. ഓക്കേ